അങ്ങനെ ഞങ്ങൾ ബുധനാഴ്ച അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജോളി പാടിയ പാട്ടാണിത്. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. എല്ലാവരും അസാധ്യം എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ പാട്ട് ദൈവം എനിക്ക് വേണ്ടി കരുതുക. അവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഫയർ മാർഷല് അവരുടെ ഓഫീസിൽ വിളിച്ച് അപ്പോയിൻമെന്റ് എടുത്തു. ഒരു ലെറ്ററൊക്കെ ശരിയാക്കി ഞാൻ അയാളെ അപ്പോയിൻമെന്റ് എടുത്തിട്ട് അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരാൾ തന്നെയാണ്, പള്ളി പണിയാനായിട്ടാണ് സ്ഥലമൊക്കെ മേടിച്ചിട്ടിരിക്കുന്നു, ഇതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ തന്ന ലെറ്ററുമായിട്ടാണ് പോയിരിക്കുന്നത്. ഒത്തിരി റിക്വയർമെന്റ്സ്, സ്പ്രിംഗ്ലർ സിസ്റ്റം വേണം, ഫയർ അലാം സിസ്റ്റം വേണം, അതിൻ്റെ എല്ലാം വലിയ ഡ്രോയിങ്ങുകളൊക്കെ ഉണ്ടാക്കണം, കൊടുക്കണം. ഞാൻ അദ്ദേഹത്തിനോട് ഇങ്ങനെ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും പള്ളിയിലൊക്കെ പോകുന്ന ആളാണ്, എനിക്കിതെല്ലാം അറിയാം. എന്നിട്ട് എന്നോട് ഡ്രോയിങ് മേടിച്ചത് പറഞ്ഞു, ഇത് വലിയൊരു ബിൽഡിംഗ് ആണ്, ഒത്തിരി നീളം. എനിക്ക് മെയിനായിട്ടൊരു ഹോൾ ബിൽഡിംഗ്, അതിനകത്ത് വേറൊന്നുമില്ല. നേരെ വലിയ 4500 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്. ഇത്രയും ബിൽഡിങ്ങിനകത്ത് വേണമെങ്കിൽ സ്പ്രിംഗ്ലർ സിസ്റ്റം എല്ലാം വേണം. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, നമുക്കിത് ഓരോരോ മുറികളാക്കി തിരിക്കാം. സൺഡേ സ്കൂൾ ആ കോർണർ, ഈ കോർണർ, അവിടെ എല്ലാം ഓരോ ഓഫീസുകളും ആക്കി നടുക്ക് കുറെ സ്ഥലം, 300 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റി വരെ സ്പ്രിംഗ്ലർ സിസ്റ്റം വേണ്ട. അവിടുത്തെ കോഡ് അതിന് മേളിൽ പോവുകയാണെങ്കിൽ സ്പ്രിംഗ്ലർ സിസ്റ്റം വേണം. നേരെ അദ്ദേഹം പറഞ്ഞു, അകത്ത് 300 പേരുടെ സൗകര്യം, മറ്റുള്ള മുറികളൊക്കെ തിരിക്കുക. അദ്ദേഹം തന്നെ പെൻസിൽ എടുത്തു, ആ ഡ്രോയിങ്ങിലെ മാർക്കൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, പോയി പണിതോ, ഒരു കുഴപ്പവുമില്ല. എല്ലാം അദ്ദേഹം തന്നെ മാർക്ക് ചെയ്ത് എനിക്ക് തന്നു, എല്ലാം പാസ്സാക്കി തന്നു. ദൈവം ചെയ്ത അത്ഭുതത്തെ നമ്മൾ ഡ്രോയിങ് കൊണ്ടെല്ലാം പറഞ്ഞെടുത്ത് ആ മനുഷ്യൻ തന്നെ എനിക്ക് വേണ്ടി വരച്ചിട്ട് അതെല്ലാം പാസ്സാക്കി, എല്ലാം ക്ലിയറായി, ഒരു പ്രശ്നവുമില്ലാതെ ദൈവം അത്ഭുതം ചെയ്തു. ഞാൻ വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. ബിൽഡിങ്ങിലെ സെപ്റ്റിക് സിസ്റ്റം ഒക്കെ തന്നെത്താൻ ഉണ്ടാക്കണം, അതിനൊക്കെ ആളെല്ലാം ഏർപ്പാട് ചെയ്തു, അതെല്ലാം ഉണ്ടാക്കി. എല്ലാം ദൈവം അത്ഭുതമായിട്ട്. നമുക്ക് പരിചയമില്ലാത്ത ഫീൽഡിൽ വന്നപ്പം വഴി വാതിലൊക്കെ അടുത്തൊരു വീടുകാരൻ പണിത് സെപ്റ്റിക് സിസ്റ്റം ഒക്കെ അവരുണ്ടാക്കിയപ്പോൾ അയാളെ വിളിച്ചിട്ട് അദ്ദേഹം പണിത ആളിനൊക്കെ വിളിച്ചു, അതിൻ്റെ ഡ്രോയിങ്ങുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അതൊക്കെയും ഉണ്ടാക്കി. പിന്നെ സ്പ്രിംഗ്ലർ സിസ്റ്റം അദ്ദേഹം പറഞ്ഞു, ഞാൻ എത്ര പേര് കൂടും? ഞാൻ പറഞ്ഞു, കുറച്ച് പേരേ ഉള്ളൂ, ഫാമിലിക്കാരൊക്കെ ഉള്ളൂ. നേരെ 100 പേര് കുറച്ചാണെങ്കിൽ ഫയർ അലാം വേണ്ട. ഞാൻ പറഞ്ഞു, 300, എനിക്ക് 100 പേരുടെ അല്ല, കുറച്ച് പേരെ വീട്ടുകാരെ ഉള്ളെങ്കിലും വലിയ പള്ളിയാണ്, എനിക്ക് ഇത്രയും ആളുകൾ വരണം. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല. അദ്ദേഹം പറഞ്ഞു, കുറവാണെങ്കിൽ ഫയർ അലാം ഒന്നും വേണ്ട, സ്പ്രിംഗ്ലർ ആവശ്യമേ ഇല്ല. ഞാൻ പറഞ്ഞു, അല്ല, ഫയർ അലാം കൂടെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഉണ്ടാക്കാൻ എനിക്ക് പരിചയമുണ്ടായിരുന്ന, എന്നോട് ദൈവം കൊണ്ടെത്തുന്ന ഒരാളുണ്ടായിരുന്നു, ബിഷപ്പ് ക്ലൈമി, ഡെയിൽ ക്ലൈമി, ഒരു സാഹിബാണ്. അദ്ദേഹം ദൈവവേല ചെയ്യുന്ന ഒരാളാണ്, മിനിസ്ട്രി ഒക്കെ സ്വന്തമായിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് തോട്ടത്തിൽ അച്ഛൻ്റെ പരിചയത്തില് ഞങ്ങൾ ആ സമയത്തൊക്കെ ദൈവം ഓരോ കണക്ഷനുകൾ തന്നു. തോട്ടത്തിൽ അച്ഛനുമായിട്ട് അവരുടെ കൂട്ടായ്മ, ആ ബിഷപ്പ് പറഞ്ഞ ബൈബിൾ ക്ലാസ് ഒക്കെ പഠിപ്പിക്കുകയും അതിന് ഞാൻ പോകും, വൈകിട്ടൊക്കെ അതിന് പോയും. അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാം, ഫയർ അലാമിന്റെ ഒക്കെ ജോലി അയാളത്തെ സ്വന്തമായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന. നേരെ അതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം, ഈ ആളുകളുമായിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. ദൈവം അങ്ങനെയും ഓരോ വഴിയിലൂടെ കർത്താവ് സഹായിച്ചു. അദ്ദേഹം ഫയർ അലാമിന്റെ ഒരു കമ്പനിയെ കൊണ്ട് ഡ്രോയിങ്ങുകളൊക്കെ ഉണ്ടാക്കിച്ചു, ബിൽഡിങ്ങിലൊക്കെ പണിതു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ. ഫൗണ്ടേഷൻ എല്ലാം തന്നെ പകലത്തെ മുഴുവൻ വെയിൽ കൊണ്ടുവന്ന് ആദ്യം ഈ മണ്ണൊക്കെ ഇട്ട് പൊക്കണമായിരുന്നു. അതിനെല്ലാം ദൈവം അത്ഭുതമായിട്ട് ഓരോരുത്തരെ ഹെൽപ്പ്, കണക്ഷൻ ഓരോ കമ്പനിക്കാരുമായിട്ടൊക്കെ വന്നിട്ട്. ഞാനൊരു ദിവസം, ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് വറീസ് മാത്യു, അവർ പള്ളി പണിയുന്ന സമയമാണ്, അവരെ മെക്സിക്കനെ വിളിച്ച് കോൺട്രാക്റ്റിൽ അടുത്ത് പള്ളി പണിതുകൊണ്ടിരിക്കുമ്പം അവിടുത്തെ ആളെ ഏർപ്പാട് ചെയ്ത് അതിനുവേണ്ടി ബുൾഡോസറും ട്രാക്ടറും ഒക്കെ വന്ന് സ്ഥലത്തിൻ്റെ അങ്ങ് പുറകിൽ നിന്ന് മണ്ണൊക്കെ ഇട്ട് പൊക്കി, ഫൗണ്ടേഷനുള്ള മണ്ണെല്ലാം ഇട്ട് പൊക്കാനും സൈഡെല്ലാം നിറയ്ക്കാനൊക്കെ. അങ്ങനെ അവരെയൊക്കെ കണക്ഷൻ കിട്ടി. അവർ വലിയ ബുൾഡോസറൊക്കെ കൊണ്ടുവന്ന്, എക്സ്കവേറ്ററൊക്കെ കൊണ്ടുവന്ന് മണ്ണങ്ങ് പുറകിൽ നിന്ന് കൊണ്ടുവന്ന് മണ്ണൊക്കെ പൊക്കുവാനും
ഫൗണ്ടേഷനൊക്കെ ഒത്തിരി ഞാൻ ആദ്യം ഓർത്ത് മണ്ണൊന്നും വിലയ്ക്ക് ഓർത്ത് വെളിയിൽ നിന്ന് മേടിക്കുന്നത് ഒത്തിരി പൈസയാവും. നേരം അതിന് ചില സൂത്രപ്പണികൾ ഞാൻ ചെയ്തു. ഒരു ട്രെഞ്ച് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് മണ്ണ് ഈ ബിൽഡിങ്ങിനുള്ള ഫൗണ്ടേഷനുള്ള മണ്ണിട്ടിട്ട് അതിൻ്റെ മേളിലോട്ട് ഇത് പണിയാം, അകത്തെല്ലാം മറ്റേ കളിമണ്ണൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചു. ഇവിടുത്തെ കളിമണ്ണ, ബ്ലാക്ക് മണ്ണ അവിടെ ഉള്ളത്. ഫൗണ്ടേഷന്റെ പ്രത്യേക 65 നമ്പർ എന്ന് പറയുന്ന മണ്ണ്, പ്രത്യേക മണ്ണ, ചുമന്ന മണ്ണാ വേണ്ടിയത്. ഞാൻ ഓർത്ത് ഈ ചുമന്ന മണ്ണ് ട്രെഞ്ചിനകത്തിട്ട് നിറച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് വാഹനമുണ്ട്, അതിനകത്ത് മേളിലോട്ട് കോൺക്രീറ്റ് ചെയ്യാൻ നേരം ആ മണ്ണയിൽ ഉറച്ചു ചെയ്യുള്ളൂ, അകത്തൊക്കെ മറ്റേ കളിമണ്ണൊക്കെ ഇടാമെന്ന് ഓർത്തു. ഇങ്ങനെ ട്രെഞ്ചൊക്കെ ഉണ്ടാക്കി അതിന് ചുറ്റുപാടൊക്കെ തടികളൊക്കെ വേണ്ടിയെല്ലാം ദൈവം അത്ഭുതമായിട്ട് ഈ വേണ്ടിയ കൺസ്ട്രക്ഷന് വേണ്ടിയുള്ള ഒത്തിരി ഈ ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ തടികളൊക്കെ. ഞങ്ങളുടെ ഒരു കസിൻ്റെ ഒരു പെങ്ങളുടെ അനിയനൊക്കെ ഇവിടെ റിച്ച്മണ്ടിൽ താമസിച്ചു. അവർ പുതിയ വീട് പണിയ സമയമായിരുന്നു. അവിടെ നിന്നെല്ലാം ഒത്തിരി തടികളെല്ലാം ദൈവം എനിക്ക് തന്നു. ഇതിനു വേണ്ടി എല്ലാ തടികളും ഫ്രീ ആയിട്ട് അവിടെ നിന്നാക്കൊണ്ട് എനിക്ക് ട്രെയിലർ കയ്യിലുള്ളതുകൊണ്ട് പോയി അവിടെ നിന്നെല്ലാം കയറ്റിക്കൊണ്ടുവരും. ഒത്തിരി തടികൾ, അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ മിച്ചം വരുന്ന കേബിളുകളുണ്ട്. കേബിൾ പറഞ്ഞാൽ ഫൗണ്ടേഷൻ ഇടുന്ന സ്റ്റീൽ കേബിളുകൾ, വീടിനെല്ലാം ഉപയോഗിക്കുന്ന കേബിളിട്ട് അതിൻ്റെ ടെൻഷൻ ഇട്ടാൻ കൊടുക്കുന്നത്. നേരെ അവിടെ നിന്ന് ഈ തടികളെല്ലാം കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ മണ്ണിട്ട് പോകെ ഒത്തിരി ബ്രിക്കുകൾ, മിച്ചം വരുന്ന ബ്രിക്കുകളെല്ലാം അവിടുത്തെ ഒരു ജോലിക്കാരൻ അവിടെ ഈ ഡംസ്റ്ററിൽ കൊണ്ട് കളയുന്ന ഒരു മനുഷ്യനുമായിട്ട് ഏർപ്പാട് ചെയ്തു. ആ മനുഷ്യൻ ട്രക്കയിൽ ഇവിടെ ഇറക്കും, 50 രൂപ വെച്ച് കൊടുക്കും ഒരു ലോറിക്ക്. അവർ കൊണ്ടിറക്കുമ്പം അവിടെ മിച്ചം വരുന്ന ഈ സ്റ്റീൽ കേബിൾ ഓരോ കിറ്റായിട്ട് അവർക്ക് ഒരു വീടിന് കിട്ടുന്ന മിച്ചം ഒത്തിരി വരുമ്പോൾ അതെല്ലാം അങ്ങ് ട്രാഷി കളയത്തുള്ളൂ. അതെല്ലാം കൊണ്ടിറക്കി ഇവിടെ ഞാൻ പറഞ്ഞു അതെല്ലാം കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടിറക്കും ഈ തടികളെല്ലാം ഞാൻ കൊണ്ടുവരും. അദ്ദേഹം ബ്രിക്കെല്ലാം കൊണ്ടിറക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ കേബിളുകളെല്ലാം വലിയ കമ്പി സ്റ്റീൽ കേബിളുകളാണ്, വലിയ വിലയുള്ള കാര്യങ്ങളാണ്. അവർ ആക്ച്വലി മിച്ചം വരുന്ന ട്രാഷി കളയുക. അതെല്ലാം കൊണ്ടിറക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫൗണ്ടേഷന് വേണ്ടിയ സ്റ്റീൽ കേബിളുകളെല്ലാം അങ്ങനെ കിട്ടി. ഒത്തിരി വേണം ഇത്. അതെല്ലാം അവർ കൊണ്ടു തന്നു. 1-2 ദിവസമല്ല, അനേക ദിവസം, മാസങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഫൗണ്ടേഷന് വേണ്ടിയ മുഴുവൻ കേബിളുകൾ അങ്ങനെ ഫ്രീ ആയിട്ട് എനിക്കിവിടെ കിട്ടി. ഈ മണ്ണൊക്കെ എടുത്ത് പൊക്കി ഈ വെളിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് പുറയുന്ന അവർ എക്സ്കവേറ്ററും ബുൾഡോസറൊക്കെ വെച്ച മണ്ണൊക്കെ ഇട്ട് പൊക്കി ആ മണ്ണ് വെട്ടുമ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നു. ഞങ്ങൾ മണ്ണെടുക്കും, മേളി മുഴുവൻ കറുത്ത മണ്ണ, കുറച്ചെടുത്ത് താന്ന് ചെന്നപ്പോഴത്തേന് മുഴുവൻ ചുമന്ന മണ്ണ്, നല്ല ചുമന്ന മണ്ണ്, ഫൗണ്ടേഷൻ ഉപയോഗിക്കേണ്ട മണ്ണ്. ദൈവത്തിന്റെ അത്ഭുതം എന്ന് പറയുന്നത് ആ കളിമണ്ണെല്ലാം കൂടെ ഞാൻ ചുറ്റുപാടിലിട്ടിട്ട് ഫൗണ്ടേഷനകത്ത് നിറച്ച് ആ ചുമന്ന മണ്ണിട്ട് നിറച്ചു. അതെല്ലാം തടിയെല്ലാം കെട്ടി പൊക്കി 6 ഫീറ്റ് ഉയർത്തി ഞാൻ പൊക്കി കെട്ടിയിരിക്കുക. അതിനകത്ത് ഈ ചുമന്ന മണ്ണ് കൊണ്ട് നിറയ്ക്കുവാൻ ദൈവം ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ മണ്ണ് തന്നു. എല്ലാം തികഞ്ഞു കഴിഞ്ഞപ്പോൾ, ആവശ്യത്തിനുള്ള ഫൗണ്ടേഷനുള്ള മുഴുവൻ മണ്ണ് തികഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുഴിച്ച കുഴിയിലെ ചുമന്ന മണ്ണും തീർന്നു. ബാക്കി മണ്ണിന്റെ സൈസ് അതിന്റെ മാറാനായിട്ട് തുടങ്ങി. വേറെ ടൈപ്പ് മണ്ണായി വന്നു. എനിക്ക് ആവശ്യമുള്ളിടത്തോളം മണ്ണ്, ചുമന്ന മണ്ണ്, ഫൗണ്ടേഷനുള്ള മണ്ണ് ദൈവം ആ കുഴിയിൽ നിന്ന് നമ്മുടെ സ്വന്തം സ്ഥലത്തുനിന്ന് തന്നെ തന്നു. അതൊക്കെ ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യം. കർത്താവിന്റെ പദ്ധതിയിൽ വേണ്ടിയ മണ്ണ് ദൈവം തന്നു. അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിപ്രകാരം ഫൗണ്ടേഷനകത്ത് കറുത്ത മണ്ണിട്ടെങ്കിൽ ടെക്സാസിലെ അനുസരിച്ച് ചൂട് കൂടുമ്പോൾ ഈ കറുത്ത മണ്ണങ്ങ് ശ്രിങ്ക് ചെയ്യും. ഫൗണ്ടേഷനകത്ത് കിടക്കുന്ന മണ്ണ് ശ്രിങ്ക് ചെയ്താൽ ഫൗണ്ടേഷന് തറയ്ക്ക് പ്രോബ്ലം ഉണ്ടാകും. എന്നാൽ ദൈവം എനിക്ക് വേണ്ടി കരുതി ചുമന്ന മണ്ണ് നിറയ്ക്കുവാനുള്ള മുഴുവൻ മണ്ണും സ്വന്തം സ്ഥലത്തു നിന്ന് തന്നെ ദൈവം തന്നു. എല്ലാം കർത്താവിന്റെ വലിയ കരങ്ങളെ കൂടെ ഇരുന്നു. ഞാൻ തന്നെയാ സകല പണികളും ചെയ്യുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വെയിൽ മുഴുവൻ കൊണ്ട് പല ദിവസങ്ങളെടുത്ത് ആ ട്രെഞ്ചൊക്കെ ഉണ്ടാക്കി.